അതെ, നമ്മെ ആശങ്കപ്പെടുത്തുന്ന നിരവധിയായ കാരണങ്ങളും സാഹചര്യങ്ങളും ഉണ്ട്. ഒന്ന്, മറ്റൊരു മതവിഭാഗത്തിന്റെ ആരാധനാലയം നിയമവിരുദ്ധമായി തകർത്ത് അവിടെ ഈ രീതിയിൽ ഒരു ഹിന്ദു ക്ഷേത്രം ഉയർന്നുവരും എന്ന് 1992 ഡിസംബർ 6 മുമ്പ് ഞാൻ കരുതിയിരുന്നതല്ല. പക്ഷെ അത് സംഭവിച്ചിരിക്കുന്നു. അതിനെല്ലാവരുടെയും അംഗീകാരവും അനുമതിയും എല്ലാം കിട്ടിക്കഴിഞ്ഞു. ഞാൻ ആ വിഷയം ഇപ്പോൾ ഇവിടെ ഒരു തർക്ക വിഷയമായി എടുക്കുന്നില്ല. പക്ഷെ ഇവിടെ ഇപ്പോൾ നാളത്തെ സംഭവം എന്നത് അത് ഒരു കേവലമായ ഒരു ക്ഷേത്രത്തിന്റെ, അല്ലെങ്കിൽ ഇനി ശ്രീരാമന്റെ ജന്മസ്ഥലമാണെങ്കിൽ അതിനുള്ള പ്രാധാന്യം വർദ്ധിക്കും, അപ്രകാരമുള്ള ഒരു മഹാക്ഷേത്രത്തിന്റെ പ്രതിഷ്ഠാകർമ്മം അല്ലെങ്കിൽ ഉദ്ഘാടനം മാത്രമല്ല നടക്കുന്നത്. നമ്മയൊക്കെ ഭയപ്പെടുത്തുന്നത്, അല്ലെങ്കിൽ എന്നെ പോലെയുള്ളവരെ ആശങ്കപ്പെടുത്തുന്നത്, നാളെ നടക്കാനിരിക്കുന്നത് മറ്റൊരു സംഭവമാണ്. നമ്മൾ ഒരിക്കലും സംഭവിക്കില്ല എന്ന് കരുതിയിരുന്ന ഒരു കാര്യം, ഒരു ഹിന്ദു രാഷ്ട്ര പ്രഖ്യാപനമാണ് ആ പേര് പറയാതെ നാളെ നടക്കാൻ പോകുന്നത്. എല്ലാവരും ഏതാണ്ട് അതുമായി മാനസികമായി പൊരുത്തപ്പെട്ട് കഴിഞ്ഞു. എന്താണോ ബി ജെ പി മുന്നോട്ട് വയ്ക്കുന്ന അജണ്ട, എന്താണോ ബി ജെ പി മുന്നോട്ട് വയ്ക്കുന്ന കാര്യക്രമം, അതനുസരിച്ച് നാളത്തെ ദിവസത്തെ സ്വീകരിക്കാൻ, നാളത്തെ ദിവസം കഴിച്ചുകൂട്ടാൻ എല്ലാവരും തയ്യാറായി കഴിഞ്ഞു. എല്ലാ രാഷ്ട്രീയ പാർട്ടികളും എല്ലാ രാഷ്ട്രീയ നേതാക്കന്മാരും അവരവരുടേതായ രീതിയിൽ അതുമായി സഹകരിക്കുകയാണ്. സഹകരിക്കുന്നതിൽ തെറ്റില്ല. പക്ഷേ ബി ജെ പിയുടെ അജണ്ട, അവരുടെ ആ നിഗൂഢമായ അജണ്ട എന്ന് തിരിച്ചറിയാതെ അവരുടെ കെണിയിൽ വീഴുന്ന സാഹചര്യം ഉണ്ടായിരിക്കുന്നു. അത് വലിയ ആശങ്കയ്ക്ക് കാരണമാകും. ഇനി ഇന്നേക്ക് ഒരു 5 ദിവസം കഴിയുമ്പോഴാണ് നമ്മുടെ റിപ്പബ്ലിക് ദിനം ആഘോഷിക്കാൻ പോകുന്നത്. നമ്മുടെ റിപ്പബ്ലിക് സ്ഥാപിതമായിട്ട് 75 വർഷമാകുന്നു. ഇത്രയേ ഈ റിപ്പബ്ലിക്കിന്, ഈ മതനിരപേക്ഷ റിപ്പബ്ലിക്കിന് ഇത്രയേ ആയുസുള്ളൂവോ എന്ന് പിൽക്കാലത്ത് ആശ്ചര്യപ്പെടുത്തക്ക രീതിയിൽ നാളെ ഒരു മത രാഷ്ട്ര പ്രഖ്യാപനം പറയാതെ പറയാൻ പോവുകയാണ്. സെബാസ്റ്റിൻ പോൾ, ഈ അന്താരാഷ്ട്ര മാധ്യമങ്ങളൊക്കെ ഈ വിഷയത്തെ കാണുന്നത് ഇപ്പോൾ താങ്കൾ സൂചിപ്പിച്ച രീതിയിൽ തന്നെയാണ് എന്ന് പറയാം. പക്ഷേ ബി ജെ പി നേതാക്കൾ ആവർത്തിച്ച് പറയുന്നത് കോടതി അനുമതിയോടെ അവിടെ ക്ഷേത്രം നിർമ്മിക്കുകയാണ്, അതിന് പ്രധാനമന്ത്രി അടക്കമുള്ള നേതാക്കൾ സാക്ഷ്യം വഹിക്കാനും അതിൽ പങ്കാളികളാകുന്നതിലും എന്ത് തെറ്റാണ് പറയാനുള്ളത്, ഏത് തരത്തിലുള്ള ഹിംസയുടെ സന്ദേശമാണ് അത് നൽകുന്നത്, തികച്ചും നിയമവിധേയമായ ഒരു ചടങ്ങിനെ ആശങ്കയോടെ കണ്ട് വീണ്ടും ഈ അരക്ഷിത ബോധം ആളുകളിൽ നിറയ്ക്കുകയാണ് ഈ ആശങ്ക പ്രകടിപ്പിക്കുന്നവരെന്നാണ്. അതേ, ക്ഷേത്ര നിർമ്മിതി നിയമവിധേയമായിട്ടാണ് എന്ന വാദത്തോട് നമുക്കും യോജിക്കേണ്ടി വരും. ഞാനത് ആദ്യമേ തന്നെ പറയുകയുണ്ടായി. സംഭവിച്ചത് അതിന്റെ ചരിത്രം, പശ്ചാത്തലം, സാഹചര്യമെല്ലാം നമുക്കറിയാം. അവിടെ സുപ്രീംകോടതിയുടെ വിധി, ആ 5-അംഗ ബെഞ്ചിന്റെ വിധി ശരിയാണ് എന്ന അഭിപ്രായവും എനിക്കില്ല. പക്ഷെ ഇനിയിപ്പോൾ നമ്മൾ അതിലേക്ക് കടക്കേണ്ട കാര്യമില്ല. ഇന്നത്തെ സാഹചര്യത്തിൽ അതുകൊണ്ട് പ്രയോജനവുമില്ല. പക്ഷെ ഇവിടെ സംഭവിക്കുന്നത് ഒരു ഗവൺമെന്റ്, കേന്ദ്ര ഗവൺമെന്റും കേന്ദ്രം ഭരിക്കുന്ന പാർട്ടി, അധികാരത്തിലിരിക്കുന്ന സംസ്ഥാനങ്ങളും ഒക്കെ ചേർന്ന് ഇതൊരു രാഷ്ട്ര വിഷയമായി മാറ്റിയിരിക്കുകയാണ്. അവ പൊതു അവധി കൊടുക്കുന്നു. എല്ലാ സംവിധാനങ്ങളും ഈ ക്ഷേത്ര പ്രതിഷ്ഠാകർമ്മത്തിന് വേണ്ടി മാറ്റിവെച്ചിരിക്കുന്നു. പ്രധാനമന്ത്രി സാങ്കേതികമായിട്ട് അല്ലെങ്കിൽ പോലും പ്രധാനമന്ത്രി അവിടെ മുഖ്യ കാർമ്മികനാകുന്നു. അദ്ദേഹം 15 ദിവസത്തെ വ്രതം ഒക്കെ എടുത്ത് തയ്യാറെടുത്ത് അവിടെ വരികയാണ്. ചരിത്രത്തിലേക്ക് നമ്മളൊന്ന് കണ്ടുപിടിക്കേണ്ടി വരും. ചില മഹാദേവാലയങ്ങളിലൊക്കെ നിർമ്മിതിയുണ്ട്. ജെറുസലേമിലെ ആ മഹാദേവാലയം, അത് സോളമൻ ചക്രവർത്തിയുടെ സ്വപ്നമായിരുന്നു. പിന്നീട് ഇസ്തംബൂളിലോ അവിടെ ആ ഹാഗിയ സോഫിയ എന്ന ദേവാലയം, ആ ദേവാലയം നടത്തിയത് റോമൻ ചക്രവർത്തി ജസ്റ്റീനിയനായിരുന്നു. നിർമ്മാണത്തിന് ശേഷം ജസ്റ്റീനിയൻ പറഞ്ഞത് സോളമൻ അങ്ങേ ഞാൻ പരാജയപ്പെടുത്തിയിരിക്കുന്നു എന്നാണ്. ഈ രീതിയിൽ ചക്രവർത്തിമാർക്ക് ചേർന്ന രീതിയിൽ വെല്ലുവിളിക്കുന്നതിന്, അല്ലെങ്കിൽ സ്വയം അഭിമാനം കൊള്ളുന്നതിന്, അതിന് തയ്യാറെടുത്തുകൊണ്ട് ഒരു പ്രധാനമന്ത്രി, ഒരു മതനിരപേക്ഷ ജനാധിപത്യ റിപ്പബ്ലിക്കിലെ പ്രധാനമന്ത്രി തയ്യാറെടുത്ത് വരുമ്പോൾ അവിടെ ആശങ്കകൾ ഉണ്ടാകുന്നത് നാളത്തെ ഒരു സംഭവത്തെ മാത്രം മുൻനിർത്തിയല്ല, എന്താണ് ബി ജെ പി മുന്നോട്ട് വയ്ക്കുന്ന അജണ്ട? ഹിന്ദു രാഷ്ട്രം എന്നത് അവർ പരസ്യമായി മുന്നോട്ട് വച്ചിട്ടുള്ള പ്രഖ്യാപനമാണ്. അതിന് വർഷം പോലും പറഞ്ഞിട്ടുണ്ട്, 2025. ഇനി ഇവിടെ നിന്ന് 2025 അധികം ദൂരമൊന്നുമില്ല. അങ്ങനെ നിരവധിയായ കാര്യങ്ങൾ ചേർന്നാണ് ഒരു മതനിരപേക്ഷവാദിക്ക് ആശങ്കകൾ ഉണ്ടാക്കുന്നത്.